ഹലോ ഗായ്സ്, സോ ഇറ്റ്സ് കാനഡ ഡേ ടുഡേ. സോ ഇന്ന് വീക്കെൻഡാണ്, എല്ലാവർക്കും ഉറക്കാണ്. കാനഡ ഡേ ആയതുകൊണ്ട് തന്നെ ഇറ്റ്സ് എ ലോങ് വീക്കെൻഡ്. ആൻഡ് സോ വി ആർ ഗോയിങ് ഔട്ട്. നമ്മളിന്ന് കാനഡ ഡേ ആയിട്ട് പോകാൻ പോകുന്നത് നയാഗ്ര ഫോൾസിലേക്കാണ്. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് നയാഗ്ര സിറ്റി എത്തി. നയാഗ്ര സിറ്റി എപ്പോഴും ക്രൗഡഡ് ആയിരിക്കും, കാരണം വൺ ഓഫ് ദ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആണ്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് യു എസ് ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് കാനഡ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ എന്തായാലും ക്രൗഡഡ് ആണ്. ലാസ്റ്റ് ഒരുപാട് തപ്പിയതിന് ശേഷം ഒരു സ്ഥലത്ത് പാർക്കിംഗ് കിട്ടി. ആ കാണുന്ന യു എസിൻ്റെ സൈഡാണ്. അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് നമ്മൾ നടക്കുമ്പോൾ ഒരു ബ്രിഡ്ജ് കാണാം, ഒരു വലിയ ബ്രിഡ്ജ്. അതിനെ വിളിക്കുന്നതാണ് റെയിൻബോ ബ്രിഡ്ജ്. ഇത് കണക്ട് ചെയ്യുന്നത് ന്യൂയോർക്ക് സ്റ്റേറ്റിനും പിന്നെ ഒണ്ടാരിയോ, അതായത് കാനഡയിലത്തെ ഒണ്ടാരിയോ സ്റ്റേറ്റിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ബ്രിഡ്ജാണ്. ഇത് റെയിൻബോ ബ്രിഡ്ജിൻ്റെ നേരെ അടിയിൽ കൂടെ ഉള്ള പാസേജാണ്. നമുക്ക് ഇതിൽ കൂടെ നടക്കാം. ഇതൊരു ഫുട്പാത്താണ്. ആൻഡ് നമ്മുടെ നാട്ടിലും ഇതേപോലെ ബ്രിഡ്ജസിൻ്റെ താഴെ കൂടെ നമ്മൾ നടക്കാറുണ്ട്, പക്ഷേ ഇതേപോലെ ആയിരുന്നില്ല നമ്മൾ അവിടെ നിന്നും കാണാറ്. ഇവിടെ ഭയങ്കര വൃത്തിയാണ്, ഇവരത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിൽ കൂടെ നടക്കാൻ നല്ല രസമാണ്. ആ കാണുന്നത് അമേരിക്കൻ ഫോൾസ് ആണ്. നയാഗ്ര സിറ്റി എപ്പോഴും വൈബ്രൻ്റ് ആണ്. ഇവിടെ എപ്പോഴും ഒരു ഫെസ്റ്റീവ് മൂഡാണ്. അറൗണ്ട് ദ വേൾഡ് ഒരുപാട് ടൂറിസ്റ്റുകൾ വരും. ഈവൺ ഇവിടെ ഉള്ളവർ തന്നെ വീക്കെൻഡ്സ് സ്പെൻഡ് ചെയ്യാനും, അല്ലാതെ യു എസ് എന്നാണെങ്കിലും എല്ലാവരും കൂടുതലും നയാഗ്രയിലേക്ക് കനേഡിയൻ സൈഡിലേക്ക് വരും. കാരണം എന്താ വെച്ചാൽ യു എസിൻ്റെ സൈഡിൽ നിന്നുള്ളതിനേക്കാളും ഭംഗിയുള്ള വ്യൂ നയാഗ്രയുടെ കനേഡിയൻ സൈഡിലാണ്. നയാഗ്ര ഫോൾസിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ലീഷർ ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ. ആൻഡ് ഇത് പലപ്പോഴും ഞാൻ നമ്മുടെ നാട്ടിലും എന്തുകൊണ്ട് വരുന്നില്ല എന്ന് ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ അതിരപ്പള്ളിയാണെങ്കിലും ഒരു ഫാമിലി വന്നു, അതിനെ കണ്ടു, അല്ലെങ്കിൽ വാട്ടർഫോൾസിൻ്റെ ചുറ്റും നടന്നു ഒരു 5-ോ 10-ോ 20-ോ മിനിറ്റ്. പക്ഷേ അതിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലീഷർ ആക്ടിവിറ്റീസോ അല്ലെങ്കിൽ ആ ഒരു സിറ്റീനെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അവിടെ വരുന്ന ഒരു ടൂറിസ്റ്റ് അതിൽ പൈസ മുടക്കും. ആൻഡ് ആ ഒരു സിറ്റി അല്ലെങ്കിൽ ആ ഒരു പ്ലേസിനെ മൊത്തത്തിൽ ആ ഒരു ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പും ചെയ്യും. ആൻഡ് ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരു ടൂറിസ്റ്റ് ഒരാളോ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ സ്പെൻഡ് ചെയ്യാൻ, നടന്ന് സ്പെൻഡ് ചെയ്യാനുള്ള ലീഷർ ആക്ടിവിറ്റീസും പ്ലേസും അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ സിപ്പ് ലൈനിൻ്റെ ടിക്കറ്റ് ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല, ഒരുപാട് സമയമെടുക്കും. അങ്ങനെ നേരെ നമ്മൾ ബോട്ടിൻ്റെ ടിക്കറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ പിന്നെ ലൈൻ നിന്ന് ടിക്കറ്റ് എടുക്കാം, അല്ലാതെ തന്നെ നമുക്ക് വെൻഡിങ് മെഷീൻസ് ഉണ്ട്, കൗണ്ടേഴ്സ് ഉണ്ട് ATM പോലെ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം നയാഗ്ര സിറ്റി ക്രൂസിലേക്ക് ഉള്ള ലൈൻ, അതൊരുപാട് വലിയ ലൈനായിരുന്നു. പക്ഷേ ഒരുപാട് വലിയ ലൈനാണെങ്കിലും കുഴപ്പമില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ ടൈം സ്ലോട്ടുണ്ട്. സോ പെർട്ടിക്കുലർ ടൈം സ്ലോട്ടിൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കയറാൻ പറ്റും. ഈ ലൈൻ നമ്മൾ പകുതി താഴേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ലിഫ്റ്റിലാണ് നമ്മൾ താഴേക്ക് പോകുന്നത്. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു നേരെ ഒരു ടണലിലാണ്. ഈ ടണൽ ചെന്ന് അവസാനിക്കുന്നത് ഈ ഫോൾസിൻ്റെ ഏറ്റവും ഫ്രണ്ടിലൊരു വലിയൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെയാണ്. നമുക്ക് ഈ ഗ്രീൻ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാം. ആൻഡ് ഈ ഫോട്ടോ നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കളക്റ്റും ചെയ്യാം, അതിനൊരു ഫിക്സഡ് എമൗണ്ട് കൊടുക്കും വേണം.
ആൻഡ് ഇവരുടെ പ്ലാനിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഡിജിറ്റൽ ഒരു ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം പിന്നെ കൊണ്ടുവന്നത് നമ്മളെ നേരെ ഒരു റെസ്റ്റോറൻറ്റ് പോലുള്ളൊരു സെറ്റപ്പിലാണ്. ഇവിടെ ഒരുപാട് ഫുഡ് സെർവ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ തോന്നും. അതും ഈ നയാഗ്ര ഫോൾസിൻ്റെ ആ വ്യൂവിൽ ഫ്രണ്ടിലിരുന്നുകൊണ്ട് തന്നെ കഴിക്കുകയും ചെയ്യാം. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ നമുക്ക് ബോട്ടിലേക്ക് കയറാനുള്ളതാണ് അടുത്തത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു റെയിൻ കോട്ട് തരും. അപ്പോൾ കാനഡ സൈഡിലുള്ള നമുക്ക് റെഡ് കളറാണ് തരുന്നത്, അന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൻ്റെ സൈഡിലുള്ള ബോട്ടിന് അതിൽ കയറുന്നവർക്ക് ബ്ലൂ കളർ റെയിൻ കോട്ടാണ്. അതങ്ങനെയാണ് കൊല്ലങ്ങളായിട്ട് അത് അങ്ങനെ തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇവിടെ എത്തും വേറൊരു കാര്യം എടുത്തു പറയേണ്ടത് ഈ യു എസും കാനഡയും തമ്മിലുള്ള ഈ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അത് ഭയങ്കര എവിഡൻ്റ് ആണ് എല്ലാ കാര്യങ്ങളിലും. ഈ ക്രൂയിസിൻ്റെ ആണെങ്കിലും ഇതിൽ കയറി കഴിയുമ്പോൾ ഇവരെ ഫ്ലാഗ്സ് ആണെങ്കിലും ഒന്നിച്ചാണ് റേസ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് അമേരിക്കൻ ഫോൾസ് ആണ്. ഈ അമേരിക്കൻ ഫോൾസ് ആണെങ്കിലും ഈ കനേഡിയൻ ഫോൾസ് ആണെങ്കിലും ഇതിൻ്റെ ഭംഗി മൊത്തം കാണാൻ പറ്റുന്നത് കാനഡയുടെ സൈഡിൽ നിന്നാണ്. പക്ഷേ ഇത് ഇതിൻ്റെ ഒരു ആ വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് അമേരിക്ക ഒരു ഹാഫ് ബ്രിഡ്ജ് അവർ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കനേഡിയൻ ഹോർഷു ഫോളിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് ഈ നയാഗ്ര എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഭയങ്കര ഫേമസ് ആയിട്ട് എങ്ങനെ എടുത്തു നോക്കിയാലും ഫസ്റ്റ് കാണുന്ന ഫോട്ടോ. ആ ഫോൾസിന് നേരെ അടിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അത് വൺസ് ഇൻ എ ലൈഫ് ടൈം എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാം. ആൻഡ് ഭയങ്കര സ്ട്രോങ് ആണ് ഫോൾസ്. ആൻഡ് മഴ പെയ്യുന്ന ഒരു ഫീലാണ് അതിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ. ഈ ബോട്ടിൽ നിന്ന് മുകളിലേക്ക് നോക്കുമ്പോഴാണ് ഈ നയാഗ്ര ഫോൾസ് എത്ര വലുപ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ആൻഡ് നല്ല കാറ്റുമുണ്ട്, ആ ഫോൾസിൻ്റെ മഴ പെയ്യുന്ന പോലെ നമുക്ക് ഫീലും ചെയ്യാം. അങ്ങനെ നമ്മൾ ആ ഹോർഷു ഫോളിൻ്റെ അവിടുന്ന് യൂ ടേൺ എടുത്ത് പിന്നെ നേരെ തിരിച്ചു വന്ന് പിന്നെ നേരെ ആ റെയിൻബോ ബ്രിഡ്ജിൻ്റെ താഴെയും കൂടി ഒന്ന് റൗണ്ട് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ച് ആ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് തിരിച്ചു വന്ന് അവസാനിപ്പിക്കുന്നത്. അവിടുന്ന് ഇറങ്ങുമ്പോൾ തിരിച്ച് നമ്മൾ ആ കയറി വന്ന അതേപോലെ തന്നെ ആ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴി കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്, ആ റെസ്റ്റോറൻ്റ് ഉള്ളിൽ കൂടെ തന്നെ. എന്ത് അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് പലപ്പോഴും തോന്നി. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാനാണെങ്കിലും ഇതേപോലെ തന്നെ നമ്മൾ ആ ടണലിൽ കൂടെ തിരിച്ച് വന്ന വഴിക്ക് തന്നെ വരി നിന്ന് മുകളിലേക്ക് കയറണം. ആൻഡ് അതിനും വന്ന പോലെ തന്നെ അതേ ലിഫ്റ്റിൽ തന്നെയാണ് നമ്മൾ മുകളിലേക്കും പോകുന്നത്. മുകളിലെത്തിയപ്പോഴേക്കും അത്യാവശ്യം സമയമായി ഉണ്ടായിരുന്നു.
ആൻഡ് അവിടെ കുറച്ച് സമയം കൂടി നമ്മൾ സ്പെൻഡ് ചെയ്ത് നൈറ്റ് ഫയർ വർക്സും കൂടി കണ്ട് അങ്ങനെ കാനഡയുടെ നമ്മൾ വൈൻഡപ്പ് ചെയ്തു.